പക്ഷിപ്പനി പ്രതിരോധ മരുന്നുകൾക്ക് സംസ്ഥാനത്ത് ക്ഷാമമില്ലെന്ന് ആരോഗ്യമന്ത്രി VS ശിവകുമാർ. ആവശ്യമായ മരുന്നുകൾ ടെൻഡറിലൂടെ ലഭ്യമാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. പക്ഷിപ്പനി പ്രതിരോധ മരുന്നുകൾക്ക് ക്ഷാമമുണ്ടെന്ന വാർത്ത ആരോഗ്യമന്ത്രി VS ശിവകുമാർ നിഷേധിച്ചു. 3 ലക്ഷത്തോളം ഗുളികകൾ ശേഖരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ 4500 പ്രതിരോധ ഗുളികകൾ കൂടി എത്തിക്കുമെന്നും മന്ത്രി VS ശിവകുമാർ പറഞ്ഞു. ആവശ്യമായിട്ടുള്ള മരുന്നുകളുണ്ട്. 4500 ടാബ്ലറ്റുകൾ ഇന്നുച്ചയ്ക്ക് മുമ്പ് എത്തിച്ചേരും. 1395 ടാബ്ലറ്റുകളുണ്ട്. 30,000 ടാബ്ലറ്റ് നാളെ രാവിലെ എത്തിച്ചേരും. 50,000 മാനുഫാക്ചർ ചെയ്യുന്നതിന് കൊടുത്തിട്ടുണ്ട്. അത് ഒരാഴ്ചക്കകത്ത് എത്തും. അതോടൊപ്പം തന്നെ 3 ലക്ഷം ടാബ്ലറ്റുകൾ ടെൻഡർ നടപടികളിലൂടെ വാങ്ങി കരുതൽ ആയിട്ട് സൂക്ഷിക്കുന്നതിന് തീരുമാനമെടുത്തിട്ടുണ്ട്. രോഗം പടർന്നു പിടിച്ച ആലപ്പുഴയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി 50 ടീമിനെ കൂടി നിയോഗിച്ചു. കോട്ടയത്ത് 15ഉം പത്തനംതിട്ടയിൽ 10 ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. പക്ഷിപ്പനി ബാധിത മേഖലകളിൽ നിന്ന് താറാവ്, കോഴി, മുട്ട തുടങ്ങിയവയെ കടത്തുന്നത് തടയുന്നതിന് പോലീസിന്റെ സേവനം പ്രയോജനപ്പെടുത്തും. പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി 10,000 കിറ്റുകൾ കൂടി ശേഖരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, തിരുവനന്തപുരം.